ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സുകൾക്ക് ഉപയോഗിക്കുന്ന പൈപ്പുകളെ കുറിച്ച്, ഡ്രൈനേജ് പൈപ്പ് അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതിനുള്ള ഒന്ന് പരിചയപ്പെടാം. ആദ്യമേ തന്നെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 4 പൈപ്പാണ്. 4 പൈപ്പ്, നമ്മൾ 2 പൈപ്പ്, അങ്ങനെ പല പല ഗേജ് പൈപ്പുകളും ഓൾറെഡി ഈ പറയുന്ന ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കിയാൽ തന്നെ പറയാം 110 mm എന്ന് പറയുന്നത് 4 പൈപ്പാണ് വരുന്നത്. 4 പൈപ്പ് 4 kg പൈപ്പാണ് ഡ്രൈനേജിന് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. അതായത് സെപ്റ്റി ടാങ്കിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത്, ക്ലോസറ്റിൽ നിന്ന് സെപ്റ്റി ടാങ്കിലേക്ക് കണക്ട് ചെയ്യുന്നത് നോർമലി 110 mm, അതായത് 4 ഇഞ്ച് പൈപ്പ് 4 kg പൈപ്പാണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. ബിൽഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് 6 kg യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സുപ്രീമിൻ്റെ പൈപ്പുകളാണ്, ISI പൈപ്പുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഇഞ്ച് പൈപ്പ്, 1.5 ഇഞ്ച് പൈപ്പ്. 1.5 ഇഞ്ച് പൈപ്പ് എന്ന് വെച്ചാൽ 50 mm എന്നാണ് കാണിക്കുന്നത്. 50 mm കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ 6 kg പൈപ്പാണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ വെള്ളം ചില വീടുകളിൽ വേണമെങ്കിൽ നമുക്ക് വാട്ടർ ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം വരുന്നത് നമുക്ക് 1.5 ഇഞ്ച് പൈപ്പ് ഇടാം. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത് വെച്ചാൽ ബാത്റൂമിൻ്റെ അകത്ത് വാഷ് ബേസിൻ, അതായത് കോൺക്രീറ്റിൻ്റെ അകത്ത് പോകുന്ന പൈപ്പാണ്. വാഷ് ബേസിൻ്റെ പൈപ്പ് നമ്മൾ ട്രാപ്പിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇനി വരുന്നത് 63 mm 2 ഇഞ്ച് പൈപ്പാണ് വരുന്നത്. 2 ഇഞ്ച് പൈപ്പ് 6 kg പൈപ്പ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം ഇറക്കുന്നതിന് വേണ്ടി ഗേജ് കൂടിയ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേറൊന്ന് ഉപയോഗിക്കുന്ന 63 mm, അതായത് 2 ഇഞ്ച് പൈപ്പ് തന്നെ നമ്മൾ 4 kg യൂസ് ചെയ്യുന്നതിന് 4 kg യൂസേജ് വരുന്നത് ഡ്രൈനേജ്, അതായത് കുളിക്കുന്ന വെള്ളം അല്ലാതെ സിങ്കിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഡ്രൈനേജ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 4 kg തന്നെയാണ് 4 kg ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന cpvc പൈപ്പാണ്. അതായത് കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹോട്ട് വാട്ടർ, അതായത് ചൂടുവെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈപ്പാണ് cpvc പൈപ്പ്. അത് നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന SDR11 എന്ന് പറയുന്ന ഗേജാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കോമൺലി. അതായത് ഗേജ് SDR11, അങ്ങനെ പല പല ഗേജുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സുപ്രീമിൻ്റെ പൈപ്പ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹോട്ട് വാട്ടറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കോൾഡ് വാട്ടറിന് വേണ്ടിയിട്ടും ഈ പൈപ്പ് യൂസ് ചെയ്യാം. നമ്മൾ ബാത്റൂമിൻ്റെ അകത്ത് കംപ്ലീറ്റ് യൂസ് ചെയ്യുന്നത് ഈ പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹോട്ട് വാട്ടറിനും കംപ്ലീറ്റ് പൈപ്പും ഈ പൈപ്പ് തന്നെയാണ്. ബാത്റൂമിൻ്റെ അകത്ത് നമ്മൾ മൊത്തം ഈ പൈപ്പ് തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഡൈവേർട്ടറും അതുപോലെ തന്നെ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ റിട്ടേൺ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ഏതെങ്കിലും, അതായത് നമ്മൾ സാധാരണ പൈപ്പുകളാണ് യൂസ് ചെയ്യുന്നെങ്കിൽ സാധാരണ PVC പൈപ്പുകൾ ടൈലിൻ്റെ ഉള്ളിൽ ഉരുകി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിൽ cpvc പൈപ്പ് തന്നെ യൂസ് ചെയ്തിട്ട് പുറത്ത് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ നമ്മൾ സാധാ PVC ഇട്ട് ലിങ്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമവും സേഫ്റ്റിയും അത് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.